എഴുത്തുകാരനും അധ്യാപകനും പ്രാസംഗികനുമൊക്കെയായി മലയാളത്തിൻ്റെ സാംസ്കാരിക വേദികളിൽ നിറഞ്ഞ എസ് കുപ്തൻ നായരുടെ 101-ാം ജന്മദിനമാണിന്ന്. അദ്ദേഹത്തെക്കുറിച്ചൊരു ഓർമ്മക്കുറിപ്പ്. സാഹിത്യ വിമർശനം അടിച്ചൊതുക്കലിൻ്റെയും ആക്രമണത്തിൻ്റെയും ഭാഷയുടേതാണെന്ന് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു മലയാളിക്ക്. അങ്ങനെയല്ലെന്നും സൗമ്യമായി ഏറെ ലളിതമായി വിമർശനത്തിന് ഭാവമുണ്ടെന്നും കാണിച്ചു തന്നു എസ് ഗുപ്തൻ നായർ. അടിക്കാനല്ല കയ്യടിക്കാനുമുണ്ട് നിരൂപകനെന്ന് പറഞ്ഞു തന്നു. എഴുത്തിൻ്റെ പല തലങ്ങൾ, ഉജ്ജ്വല പ്രഭാഷകൻ, നടൻ, ഒരു തലമുറയ്ക്ക് മറക്കാനാവാത്ത അധ്യാപകൻ, അങ്ങനെയെല്ലാം ഇസങ്ങൾക്കപ്പുറം കാവ്യസ്വരൂപം, ക്രാന്തദർശികൾ, അസ്ഥിയുടെ പൂക്കൾ തുടങ്ങി നിരവധിയായ പുസ്തകങ്ങൾ. ആദരമായി 2005-ൽ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ തിളക്കം. പുരസ്കാരം കിട്ടാൻ വൈകി എന്ന് തോന്നുന്നുണ്ടോ? വൈകിയോ? അല്ല, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ, അത്രയേ ഉള്ളൂ. ആധുനികതയെ ഭൂമികുലുക്കം പോലെ അവതരിപ്പിച്ച നിരൂപകർക്കിടയിൽ തെളിമയോടെ വലിയ ഒച്ചപ്പാടുകളില്ലാതെ കാര്യം പറഞ്ഞുപോയ ഗുപ്തൻ നായർ ആ വഴിക്ക് ആ സാഹിത്യശാഖയ്ക്ക് നൽകിയ പുതുമയിലാണ് തിളങ്ങുന്നത്. എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് ഒരാൾ എന്നും എഴുതിക്കൊള്ളണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഒന്നും വായിക്കാത്ത ഒരു ദിവസം എനിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. എഴുത്തിലെ ഞാൻ ഭാവങ്ങളുടെ നടപ്പുകാലത്ത് ഗുപ്തൻ നായരുടെ ഈ വാക്കുകളും ഓർക്കാം. ന്യൂസ് ഡെസ്ക്, ഏഷ്യാനെറ്റ് ന്യൂസ്.